എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് നമ്മൾ ഫ്രീഫയറിലാണെങ്കിൽ ഗോൾഡ് റാഷ് എന്നൊരു ഇവന്റ് വന്ന് നിങ്ങൾ കണ്ടാണ്. അപ്പോൾ ആ ഇവന്റിനെ കുറിച്ചൊന്നുമല്ല പറയാൻ വേണ്ടി പോകുന്നത്, അതിൻ്റെ അകത്തുള്ള ട്രിക്കിനെ കുറിച്ചാണ് പറയാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഇല്ലെങ്കിൽ ഒരു ഇഷ്ടംപോലെ ഒരു എഫേർട്ട് ടോക്കൺ എടുക്കാൻ വേണ്ടി താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഇവന്റിൽ സ്പിൻ ചെയ്താൽ മതി. അതെല്ലാം നിങ്ങൾക്കൊരു ബണ്ടിൽസ്, ഇമോട്ട്, അങ്ങനെയൊക്കെ അതൊക്കെ വേറെ അതല്ലാതെ ഇപ്പോൾ കൈമിലുള്ള ഇപ്പം എൻ്റെ നോക്കിയട്ടെ, നിങ്ങൾക്ക് എനിക്ക് എൻ്റെ കൈമിലാണ് ഒരു ബണ്ടിൽസ് ആണെങ്കിലും ഇല്ലെങ്കിൽ ഒരു ഇമോട്ടൊക്കെ എൻ്റെ ടൈമിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് കുറേ പേര് എടുക്കാതിരിക്കുന്നതായിരിക്കും. അപ്പോൾ അവരോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ കൈമിൽ ഉണ്ട് എന്ന് വെച്ച് ഈ ഒരു ഇവൻറ്റ് സ്പിൻ ചെയ്യാതെ വിടരുത്. ഉറപ്പായിട്ട് സ്പിൻ ചെയ്യണം. നിങ്ങളുടെ കൈമിൽ ഒരുപാട് ഗോൾഡൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും അൺലിമിറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എഫേർട്ട് ടോക്കണൊക്കെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു ബണ്ടിൽസ്, ഇപ്പോൾ ഒരു ഫീമെയിൽ ബണ്ടിൽ എനിക്ക് കിട്ടിയും, വീണ്ടും രണ്ടാമത്തെ തവണയും കൂടി ഫീമെയിൽ ബണ്ടി കിട്ടുന്ന സമയത്ത് അത് ഓപ്പൺ ചെയ്ത് തന്നെ എഫേർട്ട് ടോക്കണായിട്ട് കൺവേർട്ട് ആകുന്നതായിരിക്കും. അതറിയാലോ, അത് തന്നെയാണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ട്രിക്ക്. ഞാൻ സ്പിൻ ചെയ്യുന്ന സമയത്ത് അത്ര ഒരു 200 സംതിങ് ആണ് തോന്നുന്നത് എൻ്റെ ടൈമിൽ എഫേർട്ട് ടോക്കൺ ഉണ്ടായത്. പക്ഷേ ഒരു മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മൊത്തം ഗോൾഡ് ഞാൻ ഏകദേശം തീർക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് 600 മുകളിലായിട്ടും എഫേർട്ട് ടോക്കൺ എടുക്കാൻ വേണ്ടി പറ്റി. കാരണം ആ ഒരു ഫീമെയിൽ ബണ്ടിലില്ലേ, അത് തന്നോണ്ടിരിക്കുന്നതായിരിക്കും. അത് കിട്ടുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരു 35 മുകളിലായിട്ട് എഫേർട്ട് ടോക്കൺ നമുക്ക് കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, നിങ്ങൾക്ക് ഇവിടെ നോക്കി കാണാൻ വേണ്ടി പറ്റും എത്ര 8, 12, 5, 8 എന്നൊക്കെ വെച്ചാണ് തരുന്നത്. 35 മുകളിൽ ഒരു എഫേർട്ട് ടോക്കൺ തരുന്നുണ്ട്. ആ രീതിയിൽ ഒരു 10 ഫീമെയിൽ ബണ്ടിൽ കിട്ടിയാൽ തന്നെ 300 മുകളിൽ നമുക്ക് ആ ഒരു എഫേർട്ട് ടോക്കൺ എടുക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഇത് തന്നെയാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്തിട്ടിരിക്കുക. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾ മെയിൽ ബണ്ടിലും ഫീമെയിൽ ബണ്ടിലും ഇല്ലെങ്കിൽ ഒരു ഇമോട്ടൊക്കെ എടുക്കുന്ന കൂട്ടത്തിലേയും ഒരു എഫേർട്ട് ടോക്കണും കൂടി എടുക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ കൈമിൽ ഉണ്ട് എന്ന് പറഞ്ഞ് സ്പിൻ ചെയ്യാതിരിക്കരുത്. ഉറപ്പായിട്ടും മാക്സിമം ഗോൾഡ് നിങ്ങൾ ഇവിടെ സ്പെൻഡ് ചെയ്തോ. കാരണം ഗോൾഡ് വെച്ചിട്ട് നമുക്ക് വലിയ കാര്യമൊന്നുമില്ല. വല്ലപ്പോഴും എന്നാൽ 2 കൂടുമ്പോഴായിട്ടാണ് തോന്നും അപ്ഡേറ്റ് വരുന്നത്. അപ്ഡേറ്റ് വരുമ്പോഴേ ഈ ഒരു ബണ്ടിൽസൊക്കെ ചേഞ്ച് ആകത്തുള്ളൂ. അതുവരെ ഈ ഗോൾഡ് റോളൊന്നും എടുത്തു വെച്ചാൽ ഒരു കാര്യമില്ല. പക്ഷെ എഫേർട്ട് ടോക്കൺ കിട്ടിയ അങ്ങനെയല്ല, നമുക്കെന്താ വൗച്ചർ വാങ്ങാം, ബണ്ടിൽസ് വാങ്ങാം, അതുപോലെ തന്നെ എന്താ ബോൺഫയർ ഇല്ലെങ്കിൽ ബൗണ്ടി ടോക്കൺ അതുപോലത്തൊക്കെ ദിവസത്തേക്ക് വാങ്ങാൻ വേണ്ടി പറ്റും. പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു ഗോൾഡ് റോയൽ വൗച്ചർ, ഗോൾഡ് അല്ലൊരു ഡയമണ്ട് റോയൽ വൗച്ചർ, പിന്നെ അതുപോലെ തന്നെ ഡിസ്കൗണ്ട് കൂപ്പൺ, ഇതൊക്കെ എഫേർട്ട് ടോക്കൺ വെച്ച് വാങ്ങാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അപ്പോൾ ബെസ്റ്റ് ഇവൻ്റ് ആണിത്. ഉറപ്പായിട്ട് എല്ലാവരും സ്പിൻ ചെയ്ത് നോക്കും, നല്ല രീതിയിൽ തന്നെ എഫേർട്ട് ടോക്കൺ എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ എന്തായാലും ഓക്കെ ഫ്രണ്ട്സ്.